ರಗಣ ಪವಸ ರಿಗಣ ಪವಸ ರಿರಿ ಬಿಣ ಬಬ ಸರವಣ ಬೀರ ನಮೋ ನಮ ಲಿ ಬಬ ಸರವಣ ನಿರ ನಿರ ನಿರನ ಬಸರ ಹರ ಬಬರ್ಗ ശൗരിദേവി, നിന്റെ പതിയായ താരകാസുരൻ അസുരകുലത്തെ സംരക്ഷിക്കുവാനും ദേവകുലത്തെ നശിപ്പിക്കുവാനും യുദ്ധക്കളത്തിലേക്ക് പോകുകയാണ്. ഞാൻ യുദ്ധക്കളത്തിലേക്ക് പോകുമ്പോൾ നീ വീരതിലകമണിയിച്ച് യാത്രയാക്കാം. ഞാൻ ദേവന്മാരെയും ഗന്ധർവന്മാരെയും പരാജയപ്പെടുത്തി വിജയശ്രീ ലാളിതനായി മടങ്ങി വരുമായിരുന്നു. അതുപോലെ ഇന്നും നീ വീരതിലകമണിയിച്ച് എന്നെ യാത്രയാക്കേണ്ടതുണ്ട്. ശൗരിദേവി, ശൗരി, എന്താണ് നിന്റെ കണ്ണുകൾ നനഞ്ഞിരിക്കുന്നത്? അരുവി പോലെ ഒഴുകുകയാണ്. ഇതിനു മുമ്പ് ഇതുപോലെ എന്നെ നീ ഒരിക്കലും യാത്രയാക്കിയിട്ടില്ല. എന്തുണ്ടായി? സത്യമാണ്, കഴിഞ്ഞ യുദ്ധങ്ങളിൽ മുരുകൻ പങ്കെടുത്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നടക്കാൻ പോകുന്ന ഈ യുദ്ധത്തിൽ മുരുകൻ നേതൃത്വം വഹിച്ച് സേനാധിപതിയായി നിൽക്കുകയാണ്. അതാണ് എന്റെ കണ്ണീരിന് കാരണം. ക്രൗഞ്ചനോട് ചെങ്ങാത്തം വേണ്ടെന്ന് പറഞ്ഞു, അത് നിരാകരിച്ചു. മുരുകനുമായി ഒത്തുതീർപ്പുണ്ടാക്കാൻ പറഞ്ഞു, അതോടെ അവൻ മടങ്ങിപ്പോകുമെന്നും പറഞ്ഞു. അങ്ങാണെങ്കിൽ റൗഞ്ചനെ അയച്ച് മുരുകന്റെ കോപത്തിന് കാരണക്കാരനായി. ഇപ്പോൾ ഇതാ, മുരുകൻ മുന്നറിയിപ്പില്ലാതെ യുദ്ധപ്രകടനത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. മതി, നിർത്തു. തർക്കിച്ചു നിൽക്കേണ്ട സമയമല്ലിത്. എന്നെ തിലകമണിയിക്കൂ, അതോ ഞാൻ പോകട്ടെയോ? രാജൻ, വിജയശ്രീലാളിതനായി മടങ്ങി വരാൻ ആ ഈശനോട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. വിഷമം വേണ്ട ശൗരി, ഈ താരകാസുരന് വിജയം സുനിശ്ചിതമാണ്. പോയി വരാം. അമ്മേ, അവിടുന്ന് മുരുകനെ കണ്ട് ഭയപ്പെടാതിരിക്കൂ. ആ ഭയം ആവശ്യമില്ല. എന്നെയും ആശീർവദിച്ച് വിജയതിലകമണിയിച്ച് യാത്രയാക്കിയാലും. എന്റെ പ്രിയ പുത്ര, വിജയം നിങ്ങൾക്കൊപ്പം തന്നെ ആവട്ടെ. അതിനായി ഈശനും ഈശ്വരയും തുണയാകട്ടെ. ബാഹു, നിന്റെ സേനാധിപതി മുരുകൻ എവിടെ? ഓ, ഇവനെ ഇവിടെ
എന്നോട് യുദ്ധം ചെയ്യാൻ വേണ്ടി യുദ്ധക്കളത്തിലേക്ക് അയച്ചിട്ട് ആ മുരുകൻ കൈലാസത്തിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണോ? എടാ, ആ ആറുമുഖന് എന്നെ അത്രയ്ക്ക് ഭയമാണോടാ? ആ മൂടാ താരകാസുര, എവിടെയാണ് നിന്റെ ജ്യേഷ്ഠൻ ശൂരപത്മൻ? അവൻ എന്നെ ഭയന്ന് മഹേന്ദ്രപുരിയിൽ മദുപാനം ചെയ്തുകൊണ്ടിരിക്കുകയാണോ? എടാ മടയ, ചെറിയ തുരുമ്പായ നിന്നെയും നിന്റെ സേനാധിപതി മുരുകനെയും എതിർക്കാൻ ഈ താരകാസുരൻ തന്നെ ധാരാളമാണടാ. എന്റെ ജ്യേഷ്ഠൻ ശൂരപത്മൻ മഹാവീരനാണ്, നിങ്ങളെ നേരിടാൻ അദ്ദേഹം എന്തിനാ? അതുപോലെ ഞങ്ങളുടെ ദേവസേനാ സൈന്യാധിപൻ മുരുകനോട് ഏറ്റുമുട്ടാൻ നിന്റെ ജ്യേഷ്ഠൻ ശൂരപത്മൻ യോഗ്യതയില്ലാത്തവനാണ്. അതുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നോട് യുദ്ധം ചെയ്ത് നീ വിജയിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ദേവസൈന്യത്തിന്റെ അധിപൻ മുരുകൻ ഇവിടെ വരുന്നതാണ്. നിന്നെ സംസാരിക്കാൻ അനുവദിച്ചാൽ നീ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് എടുക്കും നിന്റെ ആയുധത്തെ. മുരുക, നീയാണെങ്കിൽ യുദ്ധത്തിൽ വളരെയധികം പ്രാവീണ്യമുള്ളവനാണ്. ദേവന്മാരെ പോലും വട്ടം ചുറ്റിച്ചവനാണ്. അണ്ടാസുരൻ, ഹിടുംബൻ എന്നിങ്ങനെ പല അസുരന്മാരോടും യുദ്ധം ചെയ്ത അനുഭവം നിനക്കുണ്ട്. പക്ഷേ അങ്ങനെ അനുഭവങ്ങളില്ലാത്ത നവശക്തി പുത്രന്മാരെ ഇപ്പോൾ നീ മഹാബലശാലിയായ താരകാസുരനുമായി യുദ്ധം ചെയ്യാൻ അയച്ചിരിക്കുകയാണ്. നിന്റെ പ്രവൃത്തി എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. വിശ്വാസമല്ലാതെ വേറൊന്നുമില്ല. ഒരാളുടെ ജനനം, വളർച്ച, അമ്മ, അച്ഛൻ, ഗുണം, പ്രവൃത്തി, മനം, ഇവയിൽ നിന്നൊക്കെ അയാളുടെ കഴിവ് നിശ്ചയിക്കാവുന്നതാണ്. മാത്രവുമല്ല, അമ്മയുടെ നിർദ്ദേശം ഒരിക്കലും പാഴാവുകയില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് അവരെ ഞാൻ തിരഞ്ഞെടുത്തത്. ഒരുപക്ഷേ പൂജ, ഭക്ഷണം തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ ഗുരുദേവ, അങ്ങയെ ഞാൻ തിരഞ്ഞെടുക്കുമായിരുന്നു. ഞാൻ പൂജയ്ക്കും ഭോജനത്തിനും എന്ന് പറഞ്ഞു തന്നെ കഴിഞ്ഞോളാം. നീയാണെങ്കിൽ ദേവകളുടെ സേനാധിപതി, നീ തന്നെയായിരുന്നു യുദ്ധത്തിന്റെ മുഖ്യ സൂത്രധാരനും. എന്നാൽ നീയാണെങ്കിൽ സേനയെ അയച്ചിട്ട് ഇവിടെ സുഖമായി വിശ്രമിച്ച് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വരും കാലവും ചരിത്രവും തെറ്റായി പറയില്ലേ മുരുക? ഗുരുദേവ, എനിക്കും ശൂരപത്മനും വ്യക്തിപരമായ എന്തെങ്കിലും പകയുണ്ടോ ഗുരുദേവ? അതെങ്ങനെ ഉണ്ടാകാനാണ്?
അങ്ങയുടെ അരികിൽ വരാൻ കഴിയുമോ? പക്ഷേ അങ്ങേക്ക് ശൂരപത്മനാൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, വളരെയധികം അപമാനങ്ങളും നേരിട്ടിട്ടുണ്ട്. സത്യമാണ്, പുറത്തു പറഞ്ഞാൽ മാനക്കേട്. ഞാൻ ശൂരപത്മന്റെ കൊട്ടാരത്തിൽ കുശിനിക്കാരനായി പോലും ജോലി ചെയ്തിട്ടുണ്ട്. ഞാൻ ശൂരപത്മാവിന്റെ കാലുകൾ തടവിക്കൊടുക്കുന്ന സേവകനായി അടിമപ്പെട്ട് കിടന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇരുവരും ശൂരപത്മനാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. ഇതിലെന്ത് സംശയമാണ് നിനക്ക്? പക്ഷേ ശൂരപത്മനെതിരായി നടക്കുന്ന യുദ്ധത്തിൽ പങ്കെടുക്കാതെ ഇപ്രകാരം നിന്ന് കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ബാധിക്കപ്പെട്ട നിങ്ങൾ പോലും യുദ്ധം ചെയ്യാതെ ഇരിക്കുമ്പോൾ ഞാൻ എന്തിനാണ് പോകുന്നത്? ഒന്നുകൂടി പറഞ്ഞാൽ, നവശക്തി പുത്രന്മാർക്കും ശൂരപത്മനാൽ ഒരു വിധത്തിലും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ആയതുകൊണ്ട് അവരെയും ഞാൻ തിരികെ വിളിക്കുകയാണ്. വീരബാഹു, മുരുക, ക്ഷമ കാണിക്കണം. ധൃതിയിൽ ഒരു തീരുമാനത്തിലെത്താൻ പാടില്ല. ഇനിമേൽ ഞങ്ങൾ ഭോജനത്തിനല്ലാതെ മറ്റൊന്നിനും തിരുവായി തുറക്കുന്നതല്ല. നിന്റെ മനസ്സ് വേദനിക്കാൻ ഒരു ചോദ്യവും ഒരു കാലത്തും ചോദിക്കില്ല. മതിയോ മുരുക? എടാ ഭീരുക്കളെ, ഞാൻ ആരാണെന്നറിയാമോ? അസുരേന്ദ്രൻ. നിങ്ങൾ ദേവന്മാർക്ക് ഇന്ദ്രൻ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് എന്റെ അസുരകുലത്തിന് ഞാൻ തന്നെയാണ് ഇന്ദ്രൻ. ഇന്ദ്രന് തുല്യമായ കഴിവുകളും മായാശക്തികളും നേടിയവനാണ് ഞാൻ. ആരായിരുന്നാലും ഞങ്ങൾക്കെന്താണ് ഇത്? ബന്ധം സ്ഥാപിക്കാനോ വാദപ്രതിവാദം നടത്താനോ പറ്റിയ സ്ഥലമല്ല. ഭീരുക്കളാണ് വാചകമടിക്കുന്നത്. എടുക്കൂ നീ നിന്റെ ആയുധങ്ങൾ, യുദ്ധം ചെയ്യൂ. നിന്റെ വീര്യവും പരാക്രമവും ഞാൻ കാണട്ടെ. വീരമഹേന്ദ്ര, നീ വീരപുരന്ദരനെ സുരക്ഷിതനായി കൂട്ടിക്കൊണ്ടുപോകൂ. ഞാൻ അസുരേന്ദ്രനെ നേരിടുന്നതാണ്. വരുവിൻ നവശക്തി പുത്രന്മാരെ, വരുവിൻ. ഒരാൾക്ക് പിന്നിൽ ഒരാളായി 9 പേരും
എന്റെ കൈകൊണ്ട് മരണത്തെ തഴുകാൻ വന്നാലും നിങ്ങൾ 9 പേരെയും വധിക്കാൻ എനിക്ക് 9 അസ്ത്രങ്ങൾ മാത്രം മതിയാകും. എന്നാൽ ഏതസ്ത്രം ആർക്കാണെന്നുള്ളത് തീരുമാനിക്കാനുള്ള അവകാശം നിങ്ങൾക്ക് തന്നെ നൽകുകയാണ്. എന്താടാ സ്തംഭിച്ചു നിൽക്കുന്നത്? നിന്റെ ധൈര്യം എവിടെ പോയി? നവശക്തി പുത്രന്മാർ എന്ന അഹങ്കാരത്തോടെ ഈ താരകാസുരനോട് നീ യുദ്ധം ചെയ്യുവാൻ വന്നുവോ? ഇന്ന് നിങ്ങൾ 9 പേരും എന്റെ കൈകൾ കൊണ്ട് വധിക്കപ്പെടാൻ പോകുന്നു. വീരബാഹു, വീരധീരനെ കൊണ്ട് അസുരേന്ദ്രന്റെ ആയുധങ്ങളെ ചെറുത്ത് നിൽക്കാൻ കഴിഞ്ഞില്ല. കഠിനമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ അസുരേന്ദ്രൻ. ഇതേ നില തുടർന്നാൽ നമ്മുടെ വീരധീരനെ രക്ഷിക്കാൻ കഴിയില്ല. വീരബാഹു, നിന്നെ കൊണ്ട് മാത്രമേ ആ അസുരേന്ദ്രനോട് യുദ്ധം ചെയ്യാൻ കഴിയൂ. വീരകേസരി, നീ താരകാസുരനോട് യുദ്ധം ചെയ്യൂ. ഞാൻ അസുരേന്ദ്രനോട് യുദ്ധം ചെയ്യാൻ അവിടേക്ക് പോകാം. വീരധീരനെ രക്ഷിക്കാൻ ഇത് മാത്രമാണ് മാർഗം. യുദ്ധക്കളത്തിലെ അവസ്ഥ എന്താണ്? നമ്മുടെ രാജാവിനും രാജകുമാരനും യാതൊരു അപകടവും ഉണ്ടായിട്ടില്ലല്ലോ. മഹാറാണി, അവിടുന്ന് വിഷമിക്കേണ്ട. യുദ്ധഭൂമിയിൽ നിന്നും നമുക്ക് വളരെ സന്തോഷപ്രദമായ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. അങ്ങനെയോ? എന്തു വാർത്തയാണത്? നമ്മുടെ മഹാരാജാവ് താരകാസുരനും രാജകുമാരൻ അസുരേന്ദ്രനും ഒന്ന് ചേർന്ന് യുദ്ധക്കളത്തിൽ മുരുകന്റെ സേനാധിപതികളായ നവശക്തി പുത്രന്മാരെ പരാജയപ്പെടുത്തിയെന്ന്. മഹാറാണി, ഇത് നല്ലൊരു വാർത്തയല്ലേ? അവിടെ നിന്ന് എന്തിനാണ് മൗനം പാലിക്കുന്നത്? യുദ്ധത്തിൻ്റെ തുടക്ക ദിനത്തിൽ തന്നെ നമുക്ക് മഹാവിജയം പ്രാപ്തമായിരിക്കുകയാണ്. അതിൽ അവിടത്തേക്ക് സന്തോഷമില്ലേ? സന്തോഷമില്ല. അവിടുന്ന് എന്താണ് ഈ പറയുന്നത് മഹാറാണി?
അതെ, നല്ലവർ ആദ്യം തോൽക്കും, അവസാനം വിജയം നേടും. ദുഷ്ടന്മാർ ആദ്യം വിജയം നേടും, അവസാനം പരാജയത്തെ പുണരുമെന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. ആദ്യം നമുക്ക് വിജയം ലഭിച്ചിരിക്കുകയാണ്. അങ്ങനെയായാൽ എനിക്കെങ്ങനെ സന്തോഷിച്ചിരിക്കാൻ കഴിയും? സർവരും എന്റെ അരികിൽ നിന്നും രക്ഷപ്പെട്ടു പോവുകയാണല്ലോ. നിങ്ങൾ സകലരുടെയും ജീവൻ എടുക്കാതെ ഞാൻ പിൻവാങ്ങുന്ന പ്രശ്നമില്ല. എടോ വീരബാഹു, ഇപ്പോൾ നീ എന്റെ ശക്തി കണ്ടുകൊള്ളൂ. നിന്നെ ചവിട്ടിക്കൊല്ലാൻ പോകുന്നു, കണ്ടുകൊള്ളൂ.